നമസ്കാരം. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആലുവയിൽ നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. എടയപ്പുറം സ്വദേശി മോഫിയ പർവീനാണ് തൂങ്ങി മരിച്ചത്. കക്കാട്ടിൽ ദിൽഷാദ് കെ സലീമിന്റെ മകളാണ് മോഫിയ. ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് ആത്മഹത്യക്കുറിപ്പ് എഴുതിവെച്ചാണ് മോഫിയ ആത്മഹത്യ ചെയ്തത്. ഭർത്താവിന്റെ വീട്ടിൽ മാനസികമായും ശാരീരികമായും പീഡനമേൽക്കേണ്ടി വന്നിരുന്നുവെന്ന് പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞിരുന്നു. സ്ത്രീധന പീഡന പരാതിയിൽ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ ഭർത്താവിന്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഈ ചർച്ചയിൽ പെൺകുട്ടിയെയും കുടുംബത്തെയും പോലീസ് അധിക്ഷേപിച്ചതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. ഭർത്താവിന്റെ വീട്ടുകാരെ ന്യായീകരിക്കുകയും പെൺകുട്ടിയോട് ഭീഷണിയുടെ സ്വരത്തിൽ ആലുവാസിയായി സംസാരിച്ചുവെന്നും പരാതിയിലുണ്ട്. ഇതിന് പിന്നാലെയായിരുന്നു മോഫിയ ആത്മഹത്യ ചെയ്തത്. ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെയും ആലുവ പോലീസിനെതിരെയും മോഫിയ എഴുതിയ ആത്മഹത്യക്കുറിപ്പിൽ പരാമർശമുണ്ട്. സി ഐക്കെതിരെ നടപടിയെടുക്കണമെന്നും ഭർത്താവും മാതാപിതാക്കളും ക്രിമിനലുകളാണെന്നും അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണമെന്നും അതാണ് തന്റെ അവസാന ആഗ്രഹമെന്നും മോഫിയ ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. വിവാഹശേഷം 40 ലക്ഷം രൂപ ഭർത്താവിന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നതായി മോഫിയ പർവീന്റെ പിതാവും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്നെ കണ്ടയുടനെ തന്നെ നീയൊക്കെ ഒരു തന്തയാണോ എന്നായിരുന്നു പോലീസ് തന്നോട് ചോദിച്ചത്. പിന്നീട് സംസാരം മോശമായി വന്നു തുടങ്ങിയപ്പോൾ മോൾ പോയി ഭർത്താവിന് ഒരടി കൊടുത്തുവെന്നും മൊഫിയയുടെ പിതാവ് പറയുന്നു. മകൾ കൂടെ കൂടെ ഒരു സഖാവ് ഭർത്താവിന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് നമുക്കൊരിക്കലും നീതി കിട്ടില്ല എന്നും പറഞ്ഞിരുന്നുവെന്നും മകളെ ദേഹോപദ്രവം ചെയ്തിരുന്നതായും പിതാവ് പറയുന്നു. കഴിഞ്ഞ മാസം 29 പരാതി നൽകിയിട്ടും അതിലൊരു നടപടിയും ആരും എടുത്തിരുന്നില്ല എന്നും ഓരോ തവണ വിളിക്കുമ്പോഴും അത് ഓരോ ഓഫീസുകളിലേക്ക് പോയിട്ടുണ്ട്, അവർ വിളിക്കും കാര്യങ്ങൾ അറിയാനായി എന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ നിന്നുമെല്ലാം ആദ്യം വന്നിരുന്ന മറുപടി. പപ്പ ചാച്ച സോറി, നിങ്ങൾ പറഞ്ഞതാണ് ശരി, അവൻ ശരിയല്ല, അവനെ അത്രമാത്രം സ്നേഹിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ് തുടങ്ങിയവയാണ് പല പേജുകളിലായി കുത്തിക്കുറിച്ച ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടതിന് ശേഷമായിരുന്നു ഇരുവരും തമ്മിൽ വിവാഹിതരായത്. അതേസമയം പോലീസിനെതിരെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളുകയാണ് അധികൃതർ. പെൺകുട്ടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, സമവായ ചർച്ചയ്ക്കിടെ ഭർത്താവിനോട് പെൺകുട്ടി മോശമായി പെരുമാറി, ഇത് തടയാൻ ഇടപെടുക മാത്രമാണ് ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവം ആലുവ DYSP അന്വേഷിക്കും, പോലീസിന് വീഴ്ച പറ്റിയോ എന്ന് പരിശോധിക്കും. വീഴ്ച ബോധ്യപ്പെട്ടാൽ CIക്കെതിരെ നടപടിയെടുക്കുമെന്ന് റൂറൽ SP കെ കാർത്തേക്ക് പറഞ്ഞു. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തൊടുപുഴ അൽ അസർ കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് മോഫിയ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.